കിഫ്ബിയിലെ ഇ ഡി അന്വേഷണത്തിനെതിരായ ഡോക്ടർ ടി എം തോമസ് ഐസക്കിന്റെ ഹർജിയിൽ പരാമർശങ്ങളുമായി ഹൈക്കോടതി. ഇടപാടുകളിൽ സംശയം തോന്നിയാൽ ചോദ്യം ചെയ്ത് കൂടെ എന്ന് കോടതി ചോദിച്ചു. എൻഫോഴ്സ്മെന്റ് സ്വകാര്യത ലംഘിക്കരുതെന്ന് കോടതി മുന്നറിയിപ്പ് നൽകി. കേസിൽ 17-ാം തീയതി വരെ തുടർ നടപടി ഉണ്ടാവില്ല എന്ന് ഇ ഡി അറിയിച്ചു. അന്വേഷണത്തിനെതിരെ MLA മാർ നൽകിയ പൊതു താൽപര്യ ഹർജി നിലനിൽക്കില്ല എന്നാണ് കോടതിയുടെ വാക്കാലുള്ള നിരീക്ഷണം. അതേസമയം ചെയ്ത തെറ്റ് എന്താണെന്ന് പറയാതെ ഇ ഡിക്ക് മുന്നിൽ കുതിര കയറാൻ നിന്നു കൊടുക്കില്ലെന്ന് തോമസ് ഐസക് പറഞ്ഞു. ഇ ഡി അന്വേഷണത്തോട് യോജിപ്പില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പ്രതികരിച്ചു. എന്നാൽ അന്വേഷണം വരുമോ എന്ന് കോൺഗ്രസിനും ഭയമുണ്ട് എന്നായിരുന്നു കെ സുരേന്ദ്രന്റെ പ്രതികരണം. ഇത് ഹാരസ്മെന്റ് ആണെന്ന്, മനുഷ്യന്മാരെ അപമാനിക്കല, എന്തും ചെയ്യുക എന്നുള്ള അഹംഭാവം, ഏതായാലും എന്തും ചില സ്ഥലത്തൊക്കെ ചെയ്യാൻ പറ്റിയേക്കും, കേരളത്തിൽ നടക്കില്ല. അതായത് മസാല ബോണ്ട് എടുത്ത കാര്യം അന്വേഷിക്കാൻ ഇഡിയുടെ അധികാര പരിധിയിൽ വരില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തോമസ് ഐസക്കിന് നോട്ടീസ് കൊടുത്തതിൽ ഒരു പ്രസക്തിയില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. തോമസ് ഐസക്കിനെതിരെ ഇഡി അന്വേഷണം പാടില്ല എന്നുള്ള നിലപാട് എന്തടിസ്ഥാനത്തിലാണ് വി ഡി സതീശൻ എടുക്കുന്നത്? കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും ഇതേ അഭിപ്രായമാണോ ഉള്ളത്? KPCC പ്രസിഡന്റ് കെ സുധാകരനും ഇതേ അഭിപ്രായമാണോ ഉള്ളത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അലക്സ് റാം മുഹമ്മദ് കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കും വാർത്താമഴയിൽ. അലക്സ്, വാർത്താമഴയിലേക്ക് സ്വാഗതം. ഈ വിഷയത്തിൽ ഇന്ന് കോടതി നടപടികൾ വളരെ ശ്രദ്ധേയമായിരുന്നു, പുറത്ത് രാഷ്ട്രീയ പ്രതികരണങ്ങൾ അതിലും ശ്രദ്ധേയമായിരുന്നു. എന്തൊക്കെയാണ് ഇക്കാര്യത്തിൽ ഇന്നുണ്ടായത്? വിജയകുമാർ, ഇതിൻ്റെ ഒരു പശ്ചാത്തലം, അതായത് കിഫ്ബി മസാല ബോണ്ടിലൂടെ പണം സ്വരൂപിച്ചത് ഫെമാ ചട്ടങ്ങളുടെ ലംഘനമെന്ന് കാട്ടിയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കേസെടുത്തത് കിഫ്ബിക്കെതിരെ. മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിനെ ചോദ്യം ചെയ്യാൻ ഇ തീരുമാനിക്കുന്നതും അങ്ങനെയാണ്. മുൻപൊരിക്കൽ അദ്ദേഹത്തിന് സമാനമായി നോട്ടീസ് നൽകിയിരുന്നു, എന്നാൽ അദ്ദേഹം അന്ന് വ്യക്തിപരമായ ചില കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ആ സമൻസ് തള്ളുകയായിരുന്നു, അല്ലെങ്കിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരിക്കുകയായിരുന്നു. തുടർന്നാണ് 11-ാം തീയതി, അതായത് ഇന്ന്, വീണ്ടും ഹാജരാകുന്നതിനുള്ള സമൻസ് മുൻ ധനമന്ത്രി ടി എം തോമസ് ഐസക്കിന് നൽകിയത്. പക്ഷേ അതിന് ഹാജരാകുന്നതിന് മുമ്പ് ആ കാര്യം പാർട്ടിയുമായി ആലോചിക്കും, CPMന്റെ തീരുമാനമായിരിക്കും അതിലുണ്ടാവുക. കാരണം ഇഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമാണ്, അതുകൊണ്ട് പാർട്ടിയുമായി ആലോചിച്ചതിന് ശേഷം മാത്രമായിരിക്കും അത്തരമൊരു നടപടി എടുക്കുക എന്ന് നേരത്തെ തന്നെ തോമസ് ഐസക് വ്യക്തമാക്കിയിരുന്നു. തുടർന്ന് ഇതിനെ രാഷ്ട്രീയമായും നിയമപരമായും നേരിടാൻ CPM തീരുമാനമെടുത്തു. അതിനെ തുടർന്നാണ് കോടതിയിൽ തന്നെ ഇതിനെ ചലഞ്ച് ചെയ്യാൻ തോമസ് ഐസക് തീരുമാനിക്കുന്നത്. ഈ സമൻസ് നൽകിയ നടപടി ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇന്ന് തോമസ് ഐസക് ഹൈക്കോടതിയെ സമീപിച്ചത്. ഇഡിയുടെ നടപടി നിയമവിരുദ്ധമെന്നാണ് ഹൈക്കോടതിയിൽ തോമസ് ഐസക് വാദിച്ചത്. മാത്രമല്ല, ഇഡി പ്രധാനമായി ശ്രമിക്കുന്നത് തൻ്റെ വ്യക്തിപരമായ വിവരങ്ങൾ തേടാനാണ്, അതായത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണെന്ന് പറയുമ്പോഴും തൻ്റെ വ്യക്തിപരമായ കാര്യങ്ങൾ തേടാനാണ് ഇഡി ശ്രമിക്കുന്നത്. സമൻസിൽ തൻ്റെ സ്വത്ത് വിവരങ്ങൾ ഇഡി ചോദിച്ചിട്ടുണ്ടെന്ന് തോമസ് ഐസക് കോടതിയെ അറിയിച്ചു. എന്തു നിയമലംഘനമാണ് താൻ നടത്തിയതെന്ന് ഇഡി വ്യക്തമാക്കണമെന്നും തോമസ് ഐസക് കോടതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഇടപാടിൽ സംശയം തോന്നിയാൽ ചോദ്യം ചെയ്തു കൂടെ എന്നാണ് കോടതി തോമസ് ഐസക്കിനോട് തിരിച്ച് ചോദിച്ചത്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതേസമയം തന്നെ തോമസ് ഐസക്കിന്റെ സ്വകാര്യത ലംഘിക്കാനാകില്ല എന്നും ഇഡിയോട് കോടതി നിർദ്ദേശിക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനമായി ഈ തോമസ് ഐസക്കിന്റെ ഹർജി കോടതി ഇന്ന് ഫയലിൽ സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ സമൻസിനെ സ്റ്റേ ചെയ്തതുമില്ല, പകരം ബുധനാഴ്ച വരെ മറ്റു നടപടികൾ ഉണ്ടാകും, തുടർ നടപടികളിൽ ഉണ്ടാകില്ല എന്ന് ഇഡി കോടതി അറിയിച്ചത് കോടതി മുഖവിലേക്ക് എടുക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷം തുടർ നടപടി എന്തു ചെയ്യണം, എന്ത് വേണം എന്നുള്ള കാര്യം തീരുമാനിക്കാമെന്ന് തോമസ് ഐസക് നിലപാടെടുത്തു. അനാവശ്യമായി കുതിര കയറാൻ നിന്നു കൊടുക്കില്ല എന്നാണ് തോമസ് ഐസക്കിന്റെ ഇപ്പോഴും തുടരുന്ന വാദം. അതേസമയം തന്നെ തോമസ് ഐസക്കിന് പിന്തുണയുമായി പ്രതിപക്ഷം രംഗത്തെത്തിയതും കണ്ടു. അതായത് കിഫ്ബിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇഡിക്ക് നിയമപരിധി ഇല്ല എന്നാണ് വി ഡി സതീശൻ വ്യക്തമാക്കിയത്. അതേസമയം കോൺഗ്രസ് നേതാക്കൾ ഇഡിയെ ഭയപ്പെടുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ CPMനെയും തോമസ് ഐസക്കിനെയും സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിച്ചതെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും ഇന്ന് പറഞ്ഞു. വിജയകുമാർ. എസ്, അലക്സ് മുഹമ്മദാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.